ഹേയ് ഗൈസ്, എന്തായാലും നമ്മൾ പുതിയ വീഡിയോ സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സംസാരിക്കുമ്പോഴാണ് ഗൈസ് വളരെ ഇൻട്രസ്റ്റിങ്ങും അതേപോലെ തന്നെ സർപ്രൈസിംഗലി ഒരു ഹാപ്പി ന്യൂസാണ് ഗൈസ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗൈസ്. വേറെ ഒന്നല്ല, നമ്മൾ ഫ്രീ ഫയറിൻ്റെ ഇന്ത്യൻ സെർവറിൽ റിട്ടേൺ ഡേറ്റ് ആണ്, അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നമ്മൾ ഫ്രീ ഫയർ റിട്ടേൺ വരുന്നത്. ഇപ്പോൾ കറക്റ്റ്ലി നിങ്ങൾ നോക്കി വെച്ചെങ്കിൽ പറയേണ്ട ആവശ്യമില്ല, ഫ്രീ ഫയർ ഞാൻ അങ്ങനെ സെർച്ച് ചെയ്തിട്ടുണ്ട് പ്ലേ സ്റ്റോർ, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. ആപ്പ് സ്റ്റോർ സെർച്ച് ചെയ്തിട്ടെങ്കിൽ നിങ്ങൾ, അതായത് ആപ്പിളിൻ്റെ ഐഫോൺ ആപ്പിൾ സ്റ്റോറിലും കാലം, അതായത് അവരുടെ പ്ലേ സ്റ്റോറിൽ കാലൊക്കെ സെർച്ച് ചെയ്തിട്ടെങ്കിൽ അവിടെ ഫ്രീ ഫയർ മാക്സും കാലൊക്കെ കാണില്ല എന്നാണ് ഈസ് എൻ്റെ ഒരു വിശ്വാസം തന്നിട്ടുണ്ട്. ഈസ് അവിടെ ഫ്രീ ഫയർ മാക്സും കിട്ടുന്നില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾ ആരെങ്കിലും ഐഫോൺ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ശരി താഴെ കമൻ്റ് ചെയ്തേക്കാം. അപ്പോൾ പ്ലേ സ്റ്റോറിൻ്റെ ദിവസം കാലൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ്. പക്ഷേ കുറച്ച് എന്താ പറയുക, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ന്യൂസും കാലൊക്കെ നമ്മൾ ഓരോ ഗെയിമിങ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ റിഗാർഡിംഗ് ആയിട്ടാണ് ഈ ഒരു വീഡിയോ കാലൊക്കെ നമ്മൾ കണ്ടിട്ടും കാലം അല്ലെങ്കിൽ ക്രിയേറ്റിംഗ് കാലൊക്കെ ചെയ്യുന്നത്. സോ യാ, നമ്മൾ ഒട്ടും നേരെയാകാതെ നമുക്ക് വീഡിയോയിലോട്ട് അടക്കാം. സോ ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, അറിയാത്തൊരു നൈസരി ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ ഫ്രീ ഫയറിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലായ ഫ്രീ ഫയർ ഇ സ്പോർട്സും അതേപോലെ തന്നെ ഫ്രീ ഫയർ ഇന്ത്യൻ ഒഫീഷ്യൽ ചാനലൊക്കെ ഹാക്ക് ആയിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു ബാനിൻ്റെ ഇഷ്യൂ ചാനലൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ ഹാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം സത്യം പറഞ്ഞാൽ നല്ലൊരു കാര്യമായിരുന്നു, കാരണം ഫ്രീ ഫയർ ഇപ്പോൾ അതിൻ്റെ മെഷേഴ്സും ചാനലൊക്കെ എടുക്കുന്നുണ്ട്. അതുമാത്രമല്ല മിനിസ്റ്റേഴ്സും ചാനലൊക്കെ ആയിട്ട് കുറേ സംസാരിക്കുന്ന കുറേ വീഡിയോസും ചാനലൊക്കെ അതായത് ഇട്ടിട്ട് എനിക്ക് കോപ്പറേറ്റ് കിട്ടുന്ന ചെറിയൊരു പേടിയുണ്ട്. അതുകൊണ്ടാണ് വേറെ ഒന്നല്ല, ജസ്റ്റ് ഇന്ത്യയുടെ അടുത്ത ഭാവി എന്ന് പറയുന്നത് ഇ സ്പോർട്സിലാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ആപ്ലിക്കേഷൻസ് ഞാനൊക്കെ ബാൻ ചെയ്തിട്ടുണ്ട്. സോ അതിൻ്റെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ഞാനൊക്കെ ചോദിച്ചിട്ടാണ് അവർ പാർലമെൻറ്റിൽ സബ്മിറ്റ് ചെയ്യുക, ഏതൊരു സ്ഥലത്ത് സബ്മിറ്റ് ചെയ്തതിൽ കുറേ പഹന്മാർ ഞാനൊക്കെ കൊത്തുകൂടിയിരിക്കുന്നുണ്ട്. സോ നിങ്ങളോട് അനുസരിച്ച് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. സോ നമ്മൾ ടോപ്പിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ നമ്മൾ ഇ സ്പോർട്സിൻ്റെ ചാനലും അതേപോലെ തന്നെ ഫ്രീ ഫയർ ഒഫീഷ്യലിൻ്റെ ചാനലും ഞാനൊക്കെ ഹാക്കായി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അല്ല, പക്ഷേ ഇപ്പോൾ നോക്കി വെച്ചെങ്കിൽ അത് റിട്ടേൺ വന്നിട്ടുണ്ട്. അതായത് റിക്കവറും ഞാനൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് നോക്കി ചെയ്താണ് ഈ രണ്ട് ചാനലും ഞാനൊക്കെ. സപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ റിട്ടേൺ ഞാനൊക്കെ വന്നപ്പോൾ പ്ലേസിന് ഞാനൊക്കെ ഒരു സർപ്രൈസ് എന്നുള്ള രീതിയിൽ നമ്മൾ പുതിയൊരു ടൂർണമെൻറ്റ് ഞാനൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ടൂർണമെൻറ്റ് വരുന്നതും ഫ്രീ ഫയറിൻ്റെ റിട്ടേൺ ഡേറ്റും കാലം കുറിച്ചിട്ട് എന്താണ് ഇപ്പോൾ വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാരണം എന്നുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫ്രീ ഫയർ രണ്ടും ഉണ്ടെങ്കിലേ അവർ മീൻസ് നിങ്ങൾക്ക് മനസ്സിലായില്ല ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. കാരണം ഫ്രീ ഫയർ ഇന്ത്യയിൽ കറൻ്റ്ലി ബാൻഡാണ്. ഫ്രീ ഫയർ മാക്സ് തന്നെ നിൽക്കുന്നത് അത് വേറെ ഡൊമെയിനിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്താ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് സത്യം പറഞ്ഞാൽ അവിടെ നിർത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞിട്ടാണ് അതിനെക്കുറിച്ച് അധികം ഡീറ്റെയിൽസ് ആർക്കും അറിയില്ല. ഓക്കെ, എനിക്കറിയില്ല എന്നല്ല, ആർക്കും അറിയില്ല, നല്ല റിസർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ഫ്രീ ഫയറിൻ്റെ പേരിലാണ് ഇവർ ഇത് നടത്തുന്നത്, ടൂർണമെൻറ്റ് ഞാനൊക്കെ നടത്തുന്നത്. ആ ഒരു വീഡിയോയിൽ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഓറോ ഗെയിമിങ്ങിൻ്റെ. സോ ഞാനത്തോട് ഇങ്ങനെ നെയ്സൊരു പോയി കണ്ടേക്കാം, വളരെ ഇൻട്രസ്റ്റിംഗ്. എനിക്ക് ഹിന്ദി മനസ്സിലാവുന്നുണ്ടെങ്കിൽ പോയി കണ്ടേക്കാം ചോയ്ക്ക്. സപ്പോൾ നമ്മൾ ടോപ്പിക്കിൽ വീണ്ടും തിരിച്ചു വരാം. അപ്പോൾ സംഭവം പറഞ്ഞതല്ല, നമ്മൾ ഫ്രീ ഫയർ ഞാനൊക്കെ വേഗം റിട്ടേൺ വരുന്നതെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ പറയുന്നുണ്ടത്. അപ്പോൾ ഓറോ ഗെയിമയിൽ പറഞ്ഞത് ഞാനൊക്കെ ഞാൻ നെയ്സൊരു ഒന്നുകൂടി നിങ്ങൾക്ക് ബ്രീഫ്ലി പറഞ്ഞു തരാം. വേറെ ഒന്നല്ല, ജസ്റ്റ് പ്രൈവറ്റ് ആയിട്ട് ഒരു വീഡിയോ ഞാനൊക്കെ അപ്ലോഡ്, അതായത് ക്രിയേറ്റീവ്സിന് മാത്രമായിട്ട് അവരൊരു എന്താ പറയുക ഡിസ്കഷൻ വീഡിയോ ഞാനൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വരാൻ പോകുന്ന മൂന്ന് ടൂർണമെൻറ്റ്സിൽ, അതായത് ബവറിൽ ബ്ലാഷ് സംതിങ് ലൈക്ക് ദാറ്റ്, ഓക്കെ, നമ്മൾ ഒരു ഒന്നര രണ്ട് വർഷം മുന്നാണെന്ന് തോന്നുന്നു ഈ ഏകദേശം ആ ഒരു ടൂർണമെൻറ്റ് ഞാനെല്ലാം കണ്ടക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ. സോ യാ, ആ ഒരു ടൂർണമെൻറ്റ് അതേപോലെ തന്നെ വേറെ രണ്ട് മൂന്ന് ടൂർണമെൻറ്റ്സ് ഞാനൊക്കെ വരുന്നുണ്ട്. സോ അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ഫയർ ഞാനൊക്കെ മേ ബി റിട്ടേൺ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ ഫ്രീ ഫയറിൻ്റെ ബാനർ കൊടുത്തിട്ട് ഈ ടൂർണമെൻറ്റ് ഞാനൊക്കെ കണ്ടക്ട് ചെയ്യാനാണ് ഈ സാധ്യത കൂടുതൽ തന്നിട്ടുണ്ടെങ്കിൽ. സോ എനിക്ക് തോന്നുന്നത് ഈ ഫ്രീ ഫയർ ഞാനൊക്കെ പെട്ടെന്ന് തന്നെ റിട്ടേൺ വരും എന്നുള്ളതാണ്. സോ നമുക്ക് പ്രതീക്ഷിച്ചു പെട്ടെന്ന് റിട്ടേൺ വരുന്നത്. അത് മാത്രമല്ല, നമ്മൾ കുറേ പേര് കമൻറ്റ് ഞാനൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെറ്റ്വർക്ക് എറർ എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ ഞാനൊക്കെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് ഇപ്പോഴും നെറ്റ്വർക്ക് എറർ ഞാനൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ കറൻറ്റ് വീണ്ടും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്, ഈ വീഡിയോ വഴി കമൻറ്റ് ചെയ്തേക്കാം നിങ്ങൾക്ക് ആ ഒരു വീഡിയോയുടെ എന്താ പറയുക ആ ഒരു നല്ലൊരു പാർട്ടായിട്ട് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ഞാനൊക്കെ ചെയ്യണമെന്നുള്ളത്. കാരണം ആ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് ഡൈപ്ലിഫിക്കേഷൻ രീതിയിലാണ്, അതായത് ഇതാണ് ഇഷ്യൂ കുറച്ച് ഞാൻ ശരിയാവുമെന്ന് പറഞ്ഞിട്ടാണ്, അതായത് കറക്റ്റ് അതിൻ്റെ ഫിക്സേഷൻ വീഡിയോ എന്ന് നമ്മൾ ഇതിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ സൊല്യൂഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ ടൈമിൽ ഞാനൊന്നും നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല ഫ്രീ ഫയർ ബാനാണ് അല്ലെങ്കിൽ കുറേ മറ്റേ സിമ്മിൻ്റെ ഞാനൊക്കെ വർക്കാവില്ല അങ്ങനത്തെ ഓരോ സംഭവം ഞാനൊക്കെ നമ്മളതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ അപ്പോൾ നിങ്ങൾ പറയുക ചെയ്യാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാനൊക്കെ വേണമെങ്കിൽ ചെയ്യാതാണ്. അതുമാത്രമല്ല, നിങ്ങളോട് നോക്കി ചെയ്യാൻ ഉള്ള ടോപ്പിൻ്റെ സെക്ഷനിൽ അല്ലെങ്കിൽ നിങ്ങൾ ഡ്രോപ്പും ഞാനൊക്കെ എടുക്കാമോ നിങ്ങൾക്ക് ഡോളർ സൈന് ഞാനൊക്കെ കാണുന്നുണ്ട്. സോ ഇത് റിമൂവ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ ഞാനൊക്കെ വേണമെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞേക്കാം. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഇതിൽ കണ്ടൻറ്റിലും ഞാനൊക്കെ വീഡിയോ വേണമെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞേക്കാം. യെസ് ഗൈസ്, നമ്മൾ കുറച്ച് ദിവസമായിട്ട് ആക്റ്റീവ് ഞാനൊന്നും നേരുന്നില്ല. സോ യാ, നമ്മൾ ആക്റ്റീവ് ഞാനൊക്കെ ആയിട്ട് അവൻ പ്ലാൻ ചെയ്യുന്നുണ്ട് ചേച്ചിക്ക്. സോ ഇപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ കാലൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്യുന്ന ഈശ്വരം ചോദിച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്തേക്കാം. അതുമാത്രമല്ല, ഇൻക്യുബേറ്ററിനെ കുറിച്ചിട്ട്, അതായത് 24 മണിക്കൂറിനുള്ളിൽ തന്നെ എനിക്ക് ഇൻക്യുബേറ്ററും കാലൊക്കെ, അതായത് നാളെ ഇൻക്യുബേറ്ററും കാലൊക്കെ വരുന്നതാണ്. സോ എൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ കാലൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിച്ചേക്കും ചേച്ചിക്ക്. സോ അപ്പോൾ എന്തായാലും സീ നെക്സ്റ്റ് വീഡിയോ ചേച്ചി.